കല്യാണ വീട്ടിലെ സെപ്റ്റി ടാങ്കിൽ വീണ് യുവതി മരിച്ചു. രക്ഷിക്കാനെത്തിയ അഗ്നിശമന സേനയുടെ വാഹനം അപകടത്തിൽപ്പെട്ടു. കന്യാകുമാരിയിലാണ് സംഭവം. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ സുജിജയാണ് മരിച്ചത്. ഭർത്താവ് മോഹൻദാസിനൊപ്പമാണ് സുജിജ വിവാഹ വീട്ടിലെത്തിയത്. അപ്രതീക്ഷിതമായി സേഫ്റ്റി ടാങ്ക് പൊട്ടി സുജിജയും ഭർത്താവും അതിനുള്ളിലേക്ക് വീഴുകയായിരുന്നു. നാട്ടുകാർ ഉടൻ തന്നെ കുലശേഖരം ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. പക്ഷേ വരുന്ന വഴിയിൽ ഫയർഫോഴ്സ് വാഹനം അപകടത്തിൽപ്പെട്ടു. മാത്തൂർ ടാങ്ക് പാലത്തിന് സമീപം ഇടുങ്ങിയ റോഡിലൂടെ ഫയർഫോഴ്സ് വന്നപ്പോൾ ഡ്രൈവർക്ക് അപ്രതീക്ഷിതമായി നിയന്ത്രണം നഷ്ടപ്പെട്ട് കനാലിലേക്ക് മറിയുകയായിരുന്നു. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി സുജിജ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഭർത്താവ് മോഹൻദാസിനെ പരിക്കുകളോടെ രക്ഷപ്പെടുത്തി. തിരുവട്ടാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അതുപോലെ രക്ഷാപ്രവർത്തനം നടത്തിയ വാഹനം കനാലിൽ വീണുണ്ടായ അപകടത്തിലും അന്വേഷണം ആരംഭിച്ചു. എത്ര മനോഹരമായിട്ടാണല്ലേ ഈ യുവാവ് പാട്ട് പാടുന്നത്. തൊട്ടടുത്തായി പോലീസുകാർ യുവാവിന്റെ പാട്ട് ആസ്വദിച്ച് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുംബൈ പോലീസ് പങ്കുവച്ച ഒരു വീഡിയോ ഇപ്പോൾ വൈറലാണ്. രാത്രി പെട്രോളിങ്ങിനിടെ സംഭവിച്ച ഒരു രസകരമായ നിമിഷമാണ് മുംബൈ പോലീസ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. 3 ചെറുപ്പക്കാരാണ് വീഡിയോയിലുള്ളത്. കയ്യിൽ ഒരു ഗിറ്റാറുമുണ്ട്. അതിലൊരു യുവാവ് മനോഹരമായി പാട്ട് പാടുകയാണ്. 2 പോലീസ് ഉദ്യോഗസ്ഥന്മാർ യുവാവിന്റെ പാട്ട് കേട്ട് ആസ്വദിക്കുന്നതും കാണാം. ഈ വീഡിയോ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. മുംബൈ പോലീസിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ നിരവധി ആളുകൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകൾ പാട്ടിനെ അഭിനന്ദിച്ച് പോസ്റ്റിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. രൺബീർ കപൂർ ആലിയ ഭട്ട് അഭിനയിച്ച ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിലെ കേസരിയ തേര എന്ന ഗാനമാണ് തന്റെ 2 സുഹൃത്തുക്കൾക്കൊപ്പം പോലീസുകാരുടെ മുന്നിൽ നിന്ന് യുവാവ് പാടുന്നത്. ഒരു പോലീസുകാരൻ തന്റെ ബൈക്കിലിരുന്ന് പാട്ട് കേട്ട് പുഞ്ചിരിക്കുന്നത് കാണാം. മറ്റൊരാൾ യുവാവിനടുത്ത് നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട്. അതിമനോഹരമായി ആസ്വദിച്ച് തന്നെയാണ് യുവാവ് പാട്ട് പാടുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെയും മനം കവർന്നുവെന്നാണ് കമന്റുകളിലൂടെ എല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് മുംബൈ പോലീസ്. കാക്കി സ്റ്റുഡിയോ എന്ന പേരിൽ ഒരു മ്യൂസിക് ബാൻഡും മുംബൈ പോലീസിനുണ്ട്.